السلام عليكم ورحمة الله وبركاته. ഹദ്ദാദ് റാത്തിബിലേക്ക് പ്രവേശിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് ഖബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ. إلى حضرة روح نبينا وشفيعنا محمد مصطفى صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. ألف لام ميم. ذلك الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون أولئك على هدى من ربهم وأولئك هم المفلحون. وإلهكم إله واحد لا إله إلا هو الرحمن الرحيم. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض. من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء. وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. لله ما في السماوات وما في الأرض وإن تبدوا ما في أنفسكم أو تخفوه يحاسبكم به الله فيغفر لمن يشاء ويعذب من يشاء والله على كل شيء قدير. آمن الرسول بما أنزل إليه من ربه والمؤمنون كل آمن بالله وملائكته وكتبه ورسله لا نفرق بين أحد من رسله وقالوا سمعنا وأطعنا غفرانك ربنا وإليك المصير. لا يكلف الله نفسا إلا وسعها لها ما كسبت وعليها ما اكتسبت. ربنا لا تؤاخذنا إن نسينا أو أخطأنا ربنا ولا تحملنا ما لا طاقة لنا به واعف عنا واغفر لنا وارحمنا أنت مولانا فانصرنا على القوم الكافرين. لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. سبحان الله والحمد لله ولا إله إلا الله والله أكبر. سبحان الله والحمد لله ولا إله إلا الله والله أكبر. سبحان الله والحمد لله ولا إله إلا الله والله أكبر. سبحان الله والحمد لله ولا إله إلا الله والله أكبر. سبحان الله وبحمده سبحان الله العظيم. سبحان الله وبحمده سبحان الله العظيم. سبحان الله وبحمده سبحان الله العظيم. ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم. ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم. ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم. ربنا اغفر لنا
اللهم صل على محمد اللهم صل عليه وسلم اللهم صل على محمد اللهم صل عليه وسلم اللهم صل على محمد اللهم صل عليه وسلم أعوذ بكلمات الله التامات من شر ما خلق أعوذ بكلمات الله التامات من شر ما خلق أعوذ بكلمات الله التامات من شر ما خلق بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم رضينا بالله ربا وبالإسلام دينا وبمحمد نبيا رضينا بالله ربا وبالإسلام دينا وبمحمد نبيا رضينا بالله ربا وبالإسلام نبيا بسم الله والحمد لله الخير وشر بمشيئة الله بسم الله والحمد لله الخير وشر بسم الله والحمد لله الخير وشر بمشيئة الله آمنا بالله واليوم الآخر تبنا إلى الله بعد آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهرا آمنا بالله واليوم الآخر تبنا إلى الله بنا إلى الله باطنا وظاهرا يا ربنا واعف عنا وامه الذي كان منا يا ربنا واعف عنا الجلال والإكرام متنا على دين الإسلام يا ذا الجلال والإكرام متنا على دين الإسلام يا ذا الجلال والإكرام أمتنا على دين الإسلام يا ذا الجلال والإكرام أمتنا على دين الإسلام يا ذا الجلال والإسلام يا ذا الجلال والإكرام أمتنا على دين الإسلام يا ذا الجلال والإكرام أمتنا على دين الإسلام يا ذا الجلال والإكرام أمتنا على دين الإسلام يا قوي يا متين اكف شر الظالمين يا قوي يا متين اكف شر الظالمين يا قوي يا متين اكف شر الظالمين أصلح الله أمور المسلمين صرف الله شر المؤذين أصلح الله أمور المسلمين صرف الله شر المؤذين أصلح الله أمور المسلمين صرف الله شر المؤذين يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا فارج الهم ويا كاشف الغم يا من لعبده يغفره ويرحم يا فارج الهم ويا كاشف الغم يا من لعبده يغفره ويرحم يا فارج الهم ويا كاشف الغم يا من لعبده يغفره ويرحم استغفر الله رب البرايا ونستغفر الله من الخطايا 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 فاعلم أنه
لا إله إلا الله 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 محمد رسول الله صلى الله عليه وسلم شرف وكرم ومجد وعظم ورضي الله تعالى عن أهل بيته الطيبين الطاهرين وصحاب الأكرمين وأزواجه الطاهرات أمهات المؤمنين والتابعين لهم بإحسان إلى يوم الدين وعلينا معهم وفيهم برحمتك يا أرحم الراحمين بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس للسيد الفقيه مقدم الشيخ محمد بن علي باعلبي موصوله وفروعه وكافة ساداتنا آل باعلبي إن الله يعلي درجاتهم وينفعنا بهم وبعلومهم وأسرارهم وبركاتهم في الدين والدنيا والآخرة. الفاتحة. بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغلوب عليهم ولا الضالين آمين. ثم إلى حضرة أرواح جميع ساداتنا صوفية أينما كانوا وحلت أرواحهم بأن الله يعلي درجاتهم وينفعنا بهم وبعلومهم وأسرارهم ويلحقنا بهم في لطف وخير وعافية. الفاتحة. بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين
إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بصاحب راتب الكبير القطب الشهير الحبيب عبد الله بن علوي الحداد باعلبي وأصوله وفروعه بأن الله يعلي درجاتهم في الجنة. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. لكافة عباد الله الصالحين ولوالدينا ولكافة المسلمين إن الله يغفر لهم ويرحمهم ويسكنهم في الجنة ويصلح أمور المسلمين ويكفيهم شر المؤذين ويتقبل منا ومنكم ويرزقنا وإياكم حسن الخاتمة عند الموت في خير ولطف وعافية. وإلى حضرة نبينا مصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيدا. اللهم صل على سيدنا محمد وآله وأهل بيته وسلم. اللهم إنا نسألك بحق الفاتحة المعظمة وسبع المثاني أن تفتح لنا كل خير وأن تتفضل علينا بكل خير وأن تجعلنا من أهل الخير وأن تعاملنا يا مولانا معاملتك لأهل الخير وأن تحفظنا في أدياننا وأنفسنا وأهلينا وأولادنا وأصحابنا من كل محنة وفتنة وبؤس وضير إنك ولي لكل خير ومتفضل بكل خير ومعد لكل خير يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. يا عالم السر منا لا تهتك ستر عنا وعافنا وعاف عنا وكلنا حيث كنا. يا عالم السر منا لا تهتك ستر عنا وعافنا وعاف عنا وكلنا حيث كنا. يا عالم السر منا لا تهتك ستر عنا وعافنا وعاف عنا وكلنا حيث كنا. يا رب هيئ لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا. يا رب هيئ لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا. يا رب هيئ لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا. يا رب هيئ لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا. يا حي يا قيوم أحيي القلوب تحيا وأصلح لنا الأعمال في الدين والدنيا. يا حي يا وأصلح لنا الأعمال في الدين والدنيا. يا حي يا قيوم أحيي القلوب تحيا وأصلح لنا الأعمال في الدين والدنيا. الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله
صلى الله على محمد صلى الله عليه وسلم صلى الله على محمد وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم الله سبحانه وتعالى نمودي حداد راتب നമ്മളിൽ നിന്ന് പരിപൂർണമായി സ്വീകരിക്കുമാറാകട്ടെ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിലേക്ക്, മറ്റ് അമ്പിയാക്കൾ, ഔലിയാക്കൾ, ശുഹദാക്കൾ, ബദരീങ്ങളുടെ ഹളറത്തിലേക്ക് ഇതിൻ്റെ മിസ്ല സവാബിനെ എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. അതുപോലെ നമ്മുടെ മനസ്സിൽ പങ്കെടുക്കുന്ന, ശബ്ദം ശ്രവിക്കുന്ന മുഴുവൻ ആളുകളുടെ കുടുംബങ്ങളിൽ നിന്ന്, അവരുമായി ബന്ധപ്പെട്ടവരിൽ നിന്ന് ആരൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ടോ അവരുടെ എല്ലാവരുടെയും ഖബർ ഇതിൻ്റെ എല്ലാ മിസ്ല സവാബിന് എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഖബർ സന്തോഷമാക്കി കൊടുക്കുമാറാകട്ടെ. ഖബർ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ, സ്വർഗീയ പൂന്തോപ്പാക്കി കൊടുക്കുമാറാകട്ടെ. അവരെയും നമ്മെ എല്ലാവരെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഹബീബായ മുത്തുനബിയോടൊപ്പം ഒരുമിച്ച് കൂട്ടി തിരുമാറാകട്ടെ. നമ്മൾ ഈ ഒരുമിച്ച് കൂടി ഇതിനു വേണ്ടി ചെലവഴിച്ച സമയവും സമ്പത്തും ആരോഗ്യം എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനൊരു കാരണമാക്കി തിരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ശബ്ദം അങ്ങോട്ട് കേൾക്കുന്നത് ക്ലിയറൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി ബുർദയിലെ രണ്ടാമത്തെ ഫസ്ലിലാണ് ചൊല്ലാൻ പോകുന്നത്. പറ്റാവുന്ന ആൺകുട്ടികൾക്ക് ജവാബ് ചൊല്ലാൻ വേണ്ടി വരാം ഇൻഷാ അല്ലാഹ്. ഒരു മിനിറ്റ്. ശബ്ദമൊക്കെ ക്ലിയർ അല്ല? ഓക്കെ അല്ലേ? ചിലമ്പിൽ കൂടുതൽ കുറവൊന്നുമില്ലല്ലോ? കട്ടിങ് നെറ്റിന്റെ പ്രശ്നമാണ്. അപ്പോൾ പറ്റാവുന്നവരൊക്കെ ജവാബ് ചൊല്ലാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. ബുർദ ചൊല്ലാൻ പറ്റുന്ന ആളുകളുണ്ടെങ്കിൽ രണ്ടാമത്തെ ഫസ്ൽ ചൊല്ലട്ടോ. ഞാൻ അതില്ലാത്തതുകൊണ്ട് ഞാൻ മാത്രം ചൊല്ലാണ്. നമ്മുടെ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന ഒരുപാട് സാധാരണക്കാരായ ഹൗസ്ഡ്രൈവർമാരൊക്കെ ഉണ്ട്. പക്ഷെ അവർ അറിവുള്ള ഉസ്താദുമാരടക്കം അതിലുണ്ട് എന്നുള്ളത് ഇന്നലത്തെ മിഞ്ഞാത്തെ ലൈവ് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പോൾ പറ്റാവുന്ന ആളുകളൊക്കെ പോരും. നമ്മളൊക്കെ സാധാരണക്കാരാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുമിച്ച് കൂടുന്നൊക്കെ ഖബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم فإن أمارتي بالسوء ما ادعلت من جهلها بنذي الشيب والحرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم ولا أعدت من الفعل الجميل قيرا ضيف ألم برأسي غير محتشم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم
لو كنت أعلم أني ما أوقره كتمت سرا بدا لي منه بالكتم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم من لي برد جماح من غوايتها كما يرد جماح الخيل باللجوم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم فلا ترم بالمعاصي كسر شهوتها إن الطعام يقاوي شهوة النهم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم والنفس كالطفل إن تهمله شب على حب الرضاع وإن تفتمه ينفطم مولاي صل وسلم دائما أبدا على حبيبك خير للخلق كلهم فاصرف هواها وحاذر أن توليه إن الهوى ما تولى يسمي أو يسمي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم وراعيها وهي في الأعمال سائمة وراعيها وهي في الأعمال سائمة وإن حي استحلت المرعى فلا تسيمي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم كم حسنت لذات للمرء قاتلة من حيث لم يدر أن سم في الدسم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم واخشى الدسائس من جوع ومن شبع فرب مخمصة شر من التخم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم واستغفر الدمع من عين قد امتلأت من المحارم والزم حمية الندم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم وخالف النفس والشيطان وعصهما وهنهما محلاك النصح فاتهم ولا تطع منهما خصما ولا حكما فأنت تعرف كيد الخصم والحكم أستغفر الله من قول بلا عمل لقد نسبت به نسل الذي أقمي أمرتك الخير لكن ما ائتمرت
آمنت به وما استقمت فما قولي لك استقمي ولا تزودت قبل الموت نافلة ولم أصل سوى فرضي ولم أسمي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم اللهم صل وسلم وبارك عليه. സബാൻ കൊടുക്കാൻ 5-6 മിനിറ്റ് കൊണ്ടുള്ള ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ് അർഹമനായ രാജ സയ്യിദായ മാലിക്കുൽ ജബ്ബാറായ ഖാലിഖായ റാസിഖായ അല്ലാഹ്, ഞങ്ങൾ ഇത്രയും സമയം ചൊല്ലിയ ഹദ്ദാദ് റാത്തീബ് അടക്കം ഖസിയത്തുൽ ബുറുദ എല്ലാം ഞങ്ങളിൽ നിന്ന് എല്ലാ പിഴവുകളും അക്ഷരപ്പിഴവുകളും കുറവുകളും അദബുകേടുകളൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒക്കെ വിട്ടുപുറത്ത് മാഫാക്കി ഞങ്ങളിൽ നിന്ന് നീ പരിപൂർണമായി നീ സ്വീകരിക്കണം അല്ലാഹുവേ. ഇതിൻ്റെ ഒക്കെ മിസ്ലി സവാബിന് മുത്തുനബിയുടെ ഹളറത്തിലേക്ക് അമ്പിയാക്കൾ, ഔലിയാക്കൾ, ശുഹദാക്കൾ, ബദരീങ്ങളോടൊക്കെ ഹളറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. അല്ലാഹുവേ, അതുപോലെ മുത്തുമിനീങ്ങൾ ഒരുമിച്ച് കൂടിയ മജ്ലിസ്, ആ മജ്ലിസിൽ പങ്കെടുത്ത ഒരുപാട് മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, സഹോദര സഹോദരിമാർ, അവിടെ കുടുംബങ്ങളിൽ നിന്ന് അവരുമായി ബന്ധപ്പെട്ട് ആരൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ടോ അവിടെ എല്ലാവരുടെയും ഖബറിലേക്ക് ഇതിൻ്റെ മിസ്ലി സവാബിനെ എത്തിക്കണേ അല്ലാഹ്. ഖബറിനെ സന്തോഷമാക്കണേ അല്ലാഹ്, സ്വർഗീയ പൂന്തോപ്പാക്കണേ അല്ലാഹ്, ഖബറിനെ വിശാലമാക്കണേ റഹ്മാനെ. ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ വല്ല തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ മജ്ലിസിൻ്റെ ബറക്കത്ത് കൊണ്ട്, ഹദ്ദാദിൻ്റെ ബറക്കത്ത് കൊണ്ട്, മുത്തുനബിയുടെ മദ്ഹ് പറഞ്ഞ മജ്ലിസിനൊക്കെ ബറക്കത്ത് കൊണ്ട് എല്ലാം നീ വിട്ടുപുറത്ത് നീ മാഫാക്കി കൊടുക്കണം റഹ്മാനെ. അവരെയും ഞങ്ങളൊക്കെ നാളെ മുത്തുനബിയോടൊപ്പം നീ സ്വർഗത്തിൽ നീ ഒരുമിച്ച് കൂട്ടിത്തരണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾ ഒരുമിച്ച് കൂടിയ മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, ഞങ്ങളുടെ ആയുസ് ഇനി എത്രയുണ്ടെന്ന് ഞങ്ങൾക്ക് ഒരാൾക്കും അറിയില്ല. അല്ലാഹുവേ, മരണം ഖൈറാകുന്ന സമയം അവസാന കലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് പരിപൂർണമായി ഉച്ചരിച്ചുകൊണ്ട് മുത്തുനബിയുടെ സുന്ദരമായ പൂമുഖം കണ്ടുകൊണ്ട് സ്വർഗം കണ്ടുകൊണ്ട് മരിക്കുന്ന മുഅ്മിനീങ്ങളുടെ, മുഅ്മിനാത്തുകളുടെ കൂട്ടത്തിൽ ഞങ്ങളൊക്കെ നീ ഉൾപ്പെടുത്തണം റഹ്മാനെ. അല്ലാഹുവേ, ആഖിബത്തിനെ നന്നാക്കി തരണ അല്ലാഹ്, ഈമാനി സലാമത്താക്കി തരണ അല്ലാഹ്. ഇബ്ലീസിന്റെ കെണിവലകളിൽ നിന്ന് ഞങ്ങളൊക്കെ നീ രക്ഷപ്പെടുത്തണം റഹ്മാനെ. എല്ലാവിധ ഷർറുകളെ തൊട്ടും ഞങ്ങൾക്ക് നീ വലിയ കാവൽ നീ നൽകണ റഹ്മാനെ. ചൊല്ലിയ ഓരോ അദ്കാറുകളും മദ്ഹുകളും അതിനൊക്കെ ഒരു കാരണമാക്കി തരണ റഹ്മാനെ. അല്ലാഹുവേ, ആര് ഞങ്ങളെ കൈവിടിഞ്ഞാലും റബ്ബാകുന്ന ഞങ്ങളെ നീ കൈവിടിയല്ല റഹ്മാനെ. അല്ലാഹുവേ, അദ്കാറുകൾ ചൊല്ലി നിന്നിലേക്ക് ഉയർത്തിയ ഈ കരങ്ങളെ നീ സ്വീകരിക്കണം റഹ്മാനെ. ദോഷങ്ങൾ കാരണം, പാപങ്ങൾ കാരണം അല്ലാഹ് ഞങ്ങളെ നീ അകറ്റിക്കളിയല്ല റഹ്മാനെ. നീ ഖബൂലാക്കണം റഹ്മാനെ, നീ സ്വീകരിക്കണം റഹ്മാനെ. അല്ലാഹുവേ, സ്വാലിഹാ വലി സ്വീകരിക്കണം റഹ്മാനെ. നിന്റെ അരികിൽ വരുമ്പോൾ വലിച്ചെറിയുന്ന അമലുകളുടെ കൂട്ടത്തിൽ ഞങ്ങൾ ഉൾപ്പെടുത്തല്ലോ റഹ്മാനെ. നീ ഖബൂൽ ചെയ്യണ റഹ്മാനെ. ഇതിൻ്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് ഇതിലുള്ള ഹലാലായ എന്തൊക്കെ മുറാദുകളുണ്ടോ അതൊക്കെ നീ ഹാസിലാക്കി തരണം റഹ്മാനെ. ശാരീരികവും മാനസികവുമായ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും സന്തോഷവും നീ പ്രദാനം ചെയ്യുന്ന റഹ്മാനെ. ജീവിക്കുന്ന കാലം അതെത്രയുണ്ടെങ്കിലും നിന്റെ പൊരുത്തത്തിലായിക്കൊണ്ട് സന്തോഷത്തോടെ, അഭിമാനത്തോടെ, റാഹത്തോടെ, സന്തോഷ ആരോഗ്യ ആർക്കും റബ്ബേ നീ നൽകല്ല റഹ്മാനെ. ദാരിദ്ര്യം കൊണ്ട് പരീക്ഷിക്കല്ല റഹ്മാനെ. വലിയ രോഗങ്ങൾ തന്നുകൊണ്ട് ഞങ്ങൾ ഒരാളെയും നീ പരീക്ഷിക്കല്ല റഹ്മാനെ. വലിയ വലിയ മാരകമായ രോഗങ്ങൾ കൊണ്ട് വിഷമിക്കുന്ന ആളുകൾ പറഞ്ഞു വരുന്നുണ്ട്. കിഡ്നി സംബന്ധമായിട്ട് കാല് മുറിച്ച് മാറ്റാം, പഴുപ്പ് വന്ന് മുറിച്ച് മാറ്റാം ഡോക്ടർമാർ വിധി പറഞ്ഞു വരുന്നുണ്ട്. അല്ലാഹുവേ, പരിപൂർണമായി രോഗം നൽകുന്നവനും അത് ശിഫ നൽകുന്നവനുമായ രാജാതിരാജനായ അല്ലാഹ്, പരിപൂർണമായ ആജിലായ ശിഫ നീ നൽകണ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെയൊക്കെ
ആരുടെങ്കിലും മൈസിൽ പങ്കെടുത്ത മുഴുവൻ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ അവിടെ എങ്ങോട്ട് ആരുടെങ്കിലും ശരീരത്തിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും രോഗാണുക്കൾ ഉണ്ടെങ്കിൽ, മാരകമായ എന്തെങ്കിലും രോഗാണുക്കൾ ഉണ്ടെങ്കിൽ അള്ളാഹുവെ അതുക്കാറുകൂടെ ബർക്കത്ത് കൊണ്ട്, ബദരീങ്ങളുടെ ബർക്കത്ത് കൊണ്ട്, മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് എല്ലാം നീ നശിപ്പിച്ച് കളയണം റഹ്മാനെ. രോഗികളായിക്കൊണ്ട് ഞങ്ങൾ ഒരാളെയും റബ്ബിനെ കിടത്തല്ല റഹ്മാനെ. മറ്റുള്ളവരെ വെറുക്കുന്ന രൂപത്തിലുള്ള രോഗങ്ങൾ തന്ന്, കീറി മുറിക്കുന്ന, കത്തിവെക്കുന്ന, ശരീരത്തിൽ കത്തിവെക്കുന്ന രോഗങ്ങൾ തന്ന്, പ്രയാസങ്ങൾ തന്ന് ഞങ്ങൾ ഒരാളെയും നീ പരീക്ഷിക്കല്ല റഹ്മാനെ. അള്ളാഹുവെ അറിഞ്ഞിട്ടും അറിയാതെയും രഹസ്യമായിട്ടും പരസ്യമായിട്ടും ചെറുതും വലുതുമായി നിരവധി ഒട്ടനവധി തെറ്റുകൾ ചെയ്തു പോയ പാപികളാണ്. അള്ളാഹുവെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറഞ്ഞ മജ്ലിസ്, അതുപോലെ ഹദ്ദാദിന്റെ അദ്കാറുകൾ ചൊല്ലിയ മജ്ലിസ് ഹിജാബത്തുള്ളതാണല്ലോ. അള്ളാഹ് നീ കബൂലാക്കണ റഹ്മാനെ, നീ സ്വീകരിക്കണ റഹ്മാനെ. അള്ളാഹുവെ നീ സ്വീകരിക്കണ റഹ്മാനെ, തട്ടിക്കളിയല്ല റഹ്മാനെ. ഒരുപാട് ആളുകൾ കടം കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്. അള്ളാഹുവെ കടങ്ങൾ വീട്ടാനുള്ള ഖൈറായ ഫതഹ് നീ തുറന്നു കൊടുക്കണം റഹ്മാനെ. അള്ളാഹുവെ കടക്കാരായിക്കൊണ്ട് ഞങ്ങൾ ഒരാളെയും നീ മരിപ്പിക്കല്ല റഹ്മാനെ. അള്ളാഹുവെ മരിക്കുന്നതിന് മുമ്പ് എല്ലാ ബാധ്യതകളും വീട്ടി റാഹത്തുള്ള പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കുന്ന, ആഖിബത്ത് നന്നായി കൊണ്ട് മരിക്കുന്ന വിഭാഗത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണം റഹ്മാനെ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിൽ നിന്ന് ഹൗലുൽ കൗസർ വാങ്ങിക്കുടിക്കാൻ ഭാഗ്യം ലഭിച്ച വിഭാഗത്തിൽ ഞങ്ങളെ മുഴുവൻ ആളുകളെ ഉൾപ്പെടുത്തണം റഹ്മാനെ. അർശിന്റെ തണൽ ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണം റഹ്മാനെ. മുത്തുനബിയുടെ ശഫാഅത്ത് ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണം റഹ്മാനെ. ഈ മജ്ലിസിന് വേണ്ടി ശാരീരികമായി മാനസികമായി സഹകരിക്കുന്ന ഒരുപാട് സഹോദരന്മാർ, സഹോദരിമാർ, മറ്റുള്ളവർക്ക് പ്രോത്സാഹനം നൽകുന്നവർ, ലൈക്ക് ചെയ്യുന്നവർ, ഷെയർ ചെയ്യുന്നവർ, അങ്ങനെ പരമാവധിന് വേണ്ടിയൊക്കെ സഹകരിക്കുന്ന ഒരുപാട് സഹോദരന്മാർ, സഹോദരിമാർ അള്ളാഹുവിന് ഖൈറ് ബറക്കത്തിന് പ്രദാനം ചെയ്യണം റഹ്മാനെ. ജോലിയിൽ, ഇൽമിൽ, കുടുംബജീവിതത്തിൽ, സമയങ്ങളിൽ, ദാമ്പത്യ ജീവിതത്തിൽ, പ്രത്യേകിച്ച് സമയത്തിൽ, ആരോഗ്യത്തിൽ, സമ്പത്തിൽ അള്ളാഹു നല്ല ബറക്കത്തിന് ഏറ്റി കൊടുക്കണം റഹ്മാനെ. അള്ളാഹുവെ ചെയ്യുന്ന ഓരോ ലൈക്കുകളും ഷെയറുകളും സപ്പോർട്ടുകളും അള്ളാഹുവെ സ്വർഗപ്രവേശത്തിന് കാരണമാക്കണം റഹ്മാനെ. ആഖിറത്തിലേക്ക് ഉപകരിക്കുന്ന അമലുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണം റഹ്മാനെ. അള്ളാഹു ആഖിറത്തിലേക്ക് ഉപകരിക്കുന്ന അമലുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണം റഹ്മാനെ. അള്ളാഹുവെ ഇതിൻ്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് എല്ലാവിധ ആഫത്തുകളിൽ നിന്ന്, മുസീബത്തുകളിൽ നിന്ന്, ഇടങ്ങേറുകളിൽ നിന്ന് ഞങ്ങളെ മുഴുവൻ ആളുകളെയും നീ കാക്കണം റഹ്മാനെ. മുഴുവൻ ആളുകളെയും നീ കാക്കണം റഹ്മാനെ. അതുപോലെ വീട് പണി നടക്കുന്നവർ ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചവരുണ്ട്. അള്ളാഹു ഖൈറായ രൂപത്തിൽ ഹലാലായ മാർഗത്തിലൂടെ വീട് പണി പൂർത്തീകരിക്കാൻ താമസിക്കാൻ അള്ളാഹു സുബ്ഹാനഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതുപോലെ ഞങ്ങളുടെയൊക്കെ വീടുകൾ റഹ്മത്തിൻ്റെ മലായിക്കത്തിൽ ഇറങ്ങുന്ന വീടുകളാക്കി റഹ്മാനെ. അല്ല ഉപ്പ മരിച്ച ആണ്ടാണ്, ഉമ്മ മരിച്ച ആണ്ടാന്നൊക്കെ ഇന്നും നിലക്കെ പറഞ്ഞവരുണ്ട്, വാട്സപ്പിലൊക്കെ വന്ന് പറഞ്ഞവരുണ്ട്. അള്ളാഹുവിടൊക്കെ ഖബർ നീ സന്തോഷമാക്കണേ അള്ളാഹുവയുടെ മക്കൾ അല്ലെങ്കിൽ പേരമക്കൾ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരായിരിക്കാം മജ്‌ലിസിൽ പങ്കെടുക്കുന്നവരും കേൾക്കുന്നവരും അതിന് വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിക്കുന്നവരൊക്കെ അള്ളാഹുവെ ചെയ്യുന്ന ഓരോ സൽക്കർമ്മങ്ങളുടെയും ഒക്കെ സന്തോഷം ഖബറിൽ നൽകണം റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. ഈ ദിക്റും കൂടി ചൊല്ലിയിട്ട് എല്ലാവരും ബൈക്കോളി ഒപ്പം അങ്ങോട്ട് ചൊല്ലിക്കോളി. ഈ ദിക്ർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മജ്‌ലിസ് എന്നല്ല ഏത് മജ്‌ലിസിലാണെങ്കിലും ഒരാളുകൾ ഒരുമിച്ച് കൂടുന്ന സ്ഥലത്ത് വെച്ച് പലപ്പോഴും സംസാരങ്ങളിൽ പല എന്താ പറയുക തെറ്റുകുറ്റങ്ങൾ വന്നേക്കാം, അല്ലെങ്കിൽ അനാവശ്യമായ എന്തെങ്കിലുമൊക്കെ സംസാരങ്ങൾ അതൊക്കെ പൊറപ്പിക്കാൻ വേണ്ടിയിട്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതെന്നാണ്. ഇത് ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാതെ പഠിച്ചാൽ ഉപകാരപ്പെടും ഇൻഷാ അല്ലാഹ്. അപ്പോൾ എല്ലാവരും ചൊല്ലിക്കോളൂ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അപ്പോൾ എല്ലാവരും പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും സഹകരിച്ചവർക്കൊക്കെ അല്ലാഹു ഖൈറും ബറക്കത്തും നൽകുമാറാകട്ടെ, ആഫിയത്തുള്ള ദീർഘായുസ്സ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.